ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ ശരീരം വണ്ണം വെക്കാനുള്ള ഒരു ലേഹത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ ലേഹം നമ്മൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ലേഹമാണ്. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ലേഹമാണ്. പ്രസവം കഴിഞ്ഞവർക്ക് മാത്രമെന്നല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു ലേഹമാണിത്. ഈ ലേഹം കഴിക്കാൻ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിന് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഏത് സമയത്തും കഴിക്കാൻ പറ്റിയൊരു ലേഹമാണിത്. ഇനി ഈ ലേഹം എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഈ ലേഹം തയ്യാറാക്കാൻ ഞാൻ 1 കിലോ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുരു കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. കുറച്ച് നല്ല സോഫ്റ്റുള്ള ഈത്തപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഡ്രൈ ഈത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് 1/2 കിലോഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ ഒരു കുക്കറിലേക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള ഈത്തപ്പഴവും പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ഒരുമിച്ചിട്ടെടുക്കാം. എന്നിട്ടത് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് മൂടി അടച്ച് വെച്ചിട്ട് 4 വിസിലിനോ 5 വിസിലിനോ അടിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കുക്കറിൽ അതൊക്കെ ഒന്ന് കുക്കാവുന്ന സമയം കൊണ്ട് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 400 ഗ്രാം ശർക്കരയാണ് ഇട്ടെടുക്കുന്നത്. ഇത് മെൽറ്റാവാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ശർക്കര മെൽറ്റാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടുള്ള സിറപ്പാണ് വേണ്ടത്. ഇപ്പോൾ ശർക്കര നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈത്തപ്പഴം വേവിച്ചെടുത്ത കുക്കറും 5 വിസിലിന് ശേഷം ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ ഈ കുക്കറിൽ ഈ ഈത്തപ്പഴവും ചെറിയുള്ളിയൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഈത്തപ്പഴ ലേഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു ചെമ്പോ അല്ലെങ്കിൽ ഉരുളിയോ അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാനിവിടെ ഈ ഒരു അലുമിനിയം ചെമ്പിലേക്കാണ് ഈത്തപ്പഴവും ചെറിയുള്ളിയും വേവിച്ചെടുത്ത് ഒഴിച്ചെടുക്കുന്നത്. ഇനി ശർക്കര മെൽറ്റാക്കിയത് ഒരു സ്ട്രെയിനറിലെ ഈ ഈത്തപ്പഴത്തിലേക്ക് തിരിച്ചെടുക്കാം. ഇതിൽ നല്ല വേസ്റ്റും കല്ലും മണ്ണൊക്കെ ഉണ്ടാവും ഈ ശർക്കരയിൽ. അപ്പോൾ അങ്ങനെ സ്ട്രെയിൻ ചെയ്ത് ഒഴിച്ചെടുക്കണം നല്ലത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിപ്പോൾ ഈ സമയത്ത് അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടില്ല, അല്ലാതെയാണ്. പിന്നെ ഞാൻ ഈത്തപ്പഴലേഹം ഉണ്ടാക്കുന്നത് വിറകടുപ്പിന്മേലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റൗ മേലും ഉണ്ടാക്കിയിട്ട് ഈത്തപ്പഴലേഹം തയ്യാറാക്കാം. പിന്നെ ഈ ലേഹത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഞാനൊരു 1.5 തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കോക്കനട്ട് മിൽക്ക് ചേർക്കുന്നത് 1 തേങ്ങയും പിന്നെ 1 തേങ്ങയുടെ പകുതി ഭാഗം 1 മുറി കഷ്ണം കൂടെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 1.5 തേങ്ങയുടെ പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ 1/2 പാല് 2/2 പാല് അങ്ങനെ വേർതിരിച്ചെടുത്തിട്ടൊന്നുമില്ല, ഒറ്റൊരു പാലാണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ഈത്തപ്പഴലേഹം ഉണ്ടാക്കുന്ന സമയത്ത് ഇളക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഈ ചട്ടകം കുറച്ച് ലെങ്ത്ത് കൂടിയത് ഉപയോഗിക്കാവും നല്ലത്. കാരണം അത് കുറച്ച് കഴിഞ്ഞ് ചൂടാക്കിയതിന് ശേഷം നന്നായി പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ കയ്യിന്മേലൊക്കെ ആവാതിരിക്കാൻ നല്ലത് അതാണ്. ഇപ്പോൾ വിറകടുപ്പിന്മേൽ വിറകൊക്കെ നന്നായി കത്തിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനുള്ള ലേഹത്തിൻ്റെ ഈ പാത്രം അടുപ്പിന്മേൽ ഇറക്കി വെക്കാം. ഇത് ചൂടാക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുക്കാതെ ഇളക്കണം, അല്ലാതെ ഇരുന്നാൽ ഇത് അടി പിടിക്കും. ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം 3 ഏലക്കായ പൊടിച്ചതൊന്ന് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഈത്തപ്പഴ ലേഹത്തിൻ്റെ കൂട്ടിയൂടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇത് നന്നായി തിളച്ചതിന് ശേഷം ഇതിൽ വെള്ളം ഇങ്ങനെ വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നന്നായി പൊട്ടിത്തെറുക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ കയ്യിന്മേൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കയ്യിന്മേലൊരു തോർത്ത് കെട്ടി വെച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈത്തപ്പഴം ഉള്ളിയും കൂടെ കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു ടൈം ആകുന്ന സമയത്ത് നന്നായി പേസ്റ്റായി കിട്ടും.
ഇതിലെ വെള്ളം ഏകദേശമൊക്കെ വറ്റി തുടങ്ങി ഒരു പേസ്റ്റ് പോലെ ആയി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നെയ്യ് ചേർക്കാം. അതായത് ഞാനിവിടെ ഒരു 100 ഗ്രാം നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. ഞാൻ മിൽമയുടെ നെയ്യാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നെയ്യ് ഒഴിച്ചതിന് ശേഷമൊക്കെ ഈ ടൈമിൽ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈത്തപ്പഴ ലേഹം ഏകദേശം കായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം തീരെ ഇല്ല. പിന്നെ ഈ സമയത്തൊക്കെ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഗ്യാസ് സ്റ്റവിന്മേലാണെന്നുണ്ടെങ്കിൽ ഒരു 50 മിനിറ്റ് കൊണ്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു 1 മണിക്കൂറായി തുടങ്ങി. ഇപ്പോൾ ഈത്തപ്പഴ ലേഹം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വിറകടുപ്പിൽ വിറകൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ സമയത്തൊക്കെ നന്നായി ഇളക്കിയത് കൊണ്ട് ഒട്ടും തന്നെ ഈ പാത്രത്തിൽ അടിയിൽ പിടിച്ചിട്ടില്ല. പിന്നെ ഈ ലേഹം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ടൈം 1 മണിക്കൂറാണായത്. ഈത്തപ്പഴും ഉള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ഈത്തപ്പഴ ലേഹം ആർക്കും വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ലേഹമാണ്. ഇനി ഈത്തപ്പഴ ലേഹം ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലൊക്കെ അടച്ചു വെച്ച് സൂക്ഷിക്കാം. ഈ ഈത്തപ്പഴ ലേഹം രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ചയൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ ഏറ്റവും ഉത്തമമായൊരു ലേഹമാണിത്. പിന്നെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റോട് കൂടിയ നല്ലൊരു ഈത്തപ്പഴ ലേഹമാണിത്. ഈ സിമ്പിളായിട്ടുള്ള ഒരു ഈത്തപ്പഴ ലേഹം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ. താങ്ക് യു.